ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. സോറി, കുറച്ചധികം സമയം ഒന്ന് പോയി. 8 മണി എന്ന് പറഞ്ഞിട്ട് 8 മണിയും കഴിഞ്ഞു, 9 മണിയും കഴിഞ്ഞു, പിന്നെ 9:15 തുടങ്ങാനായിട്ട് അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് അത്യാവശ്യം വന്നുകൊണ്ടായിരുന്നു കേട്ടെന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. നമുക്ക് ആദ്യം ക്ലാസ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാരാണ് ചെറിയൊരു സൗണ്ട്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം, അല്ലെങ്കിൽ നമ്മളെ സമയം പോകും. അത് ക്ലാസ് എടുത്തിട്ട് പിന്നെ റിവൈസ് ചെയ്യാം. അപ്പൊ നമ്മള് ഇതൊരു ബഹള. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 17ഉം 18ഉം ആണ് നമ്മൾ തീർക്കേണ്ടത് അല്ലേ? ആണോ? അതെ മാതാജി. മാതാജി വോളിയം കുറവായിരിക്കണം മാതാജി. എന്റെയാണോ? അതെ മാതാജി, സൗണ്ട് കുറവായിരിക്കും. എല്ലാവർക്കും പ്രശ്നമുണ്ടോ? ഇല്ല മാതാജി, വോളിയം ഉണ്ട്. അപ്പൊ മൊബൈലിൽ ഒന്ന് സൗണ്ട് സ്പീക്കർ കുറച്ചുണ്ടാവും ചിലപ്പോ. സൗണ്ട് കൂട്ടി വെച്ചാൽ ഇല്ലാത്തവര് അപ്പോഴും ശരിയാവും. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനൊന്ന് മ്യൂട്ട് ചെയ്യണ്ട എല്ലാവരും. എന്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയാൻ, ഞാനിവിടെ വീഡിയോ ഓഫ് ചെയ്ത് ഇതാക്കി നിൽക്കാം. വേണോ? നെറ്റ് പ്രോബ്ലം ഉണ്ടോ? ഇല്ല. ശരി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു മിനിറ്റ്. വായുരനിലമൃതം അഥേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മരത് ക്രതം സ്മര ക്രതോ സ്മരത് കൃതം സ്മര. വായുരനിലമൃതം അഥേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോ സ്മരം കൃത സ്മരം സ്മര കൃതം സ്മര കൃതോ സ്മരം കൃത സ്മര. വായിക്കുമ്പോ എന്തോ അല്ലേ, നമുക്കത് പറയുമ്പോ മനസ്സിലാവും. എന്താണ് പറഞ്ഞത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഇപ്പൊ എന്താ പറഞ്ഞത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ച വ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഇപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് അല്ലെ. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാനോട് ചെയ്ത കൃത്യങ്ങൾ, ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളെല്ലാം സ്മരിക്കണേന്ന് പറയണത്. ഏത് സമയത്താണത്? ശരീരം ഭസ്മമായി തീരുന്നതും പ്രാണവായു പ്രപഞ്ചവ്യാപിയിൽ അലിഞ്ഞു ചേരുന്ന സമയം. അത് ഏത് സമയാണ്? ഇപ്പൊ മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്നത്. മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്നത്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഞാൻ ചെയ്ത കൃത്യങ്ങളെല്ലാം ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഇവിടെ പറയുന്നത്. മരണസമയത്തുള്ള പ്രാർത്ഥന, ഞാൻ ചെയ്ത കൃത്യങ്ങൾ എല്ലാം ഓർക്കണേന്നാണ് ഇവിടെ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അപ്പൊ അങ്ങേക്ക് വേണ്ടി ചെയ്ത എല്ലാ കൃത്യങ്ങളും ഓർക്കണേ എന്നാണ് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ബന്ധവട 17 പറയുന്നത്, ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്ത കൃത്യങ്ങൾ, എന്തൊക്കെ കൃത്യങ്ങളാണ്, എന്തൊക്കെ പ്രവൃത്തികളാണോ ഞാൻ ഭഗവാന് വേണ്ടി, എന്തൊക്കെയാണോ കർമ്മങ്ങളാണോ ചെയ്തിരിക്കുന്നത്, അതെല്ലാം ഓർക്കണം. കാരണം ഭഗവാൻ ആത്യന്തിക ഭോക്താവാണ്.
എല്ലാത്തിന്റെയും ഭോക്താവാണ് ഭഗവാൻ. ആ ഭോക്താവായ ഭഗവാന് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം ഓർക്കണേ എന്നാണ് പറയുന്നത്. ഏത് സമയത്ത്? മരണസമയത്ത്. മനസ്സിലായോ? മനസ്സിലായി. മനസ്സിലാക്കിയ പോരാ, നമ്മൾ ചെയ്യണല്ലേ ഇനി. കൃത്യങ്ങൾ ചെയ്യണം, അപ്പോഴേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ അല്ലെ. വിവർത്തനം. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2:20 പറയുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവത്ഗീത 2:20 പറയുന്നത് അല്ലെ. എന്താണ് പറഞ്ഞത്? വസ്ത്രം, ശരീരം എന്ന് പറഞ്ഞൊരു വസ്ത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി എന്ത് നശിക്കുന്നില്ല? ജീവി നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല അല്ലെ. ഒരു വസ്തു, ഒരു ശരീരം എന്ന് വെച്ചാൽ ഒരു വസ്ത്രം മാത്രമാണ്. ആ വസ്ത്രം മാത്രമേ നശിക്കുന്നുള്ളൂ. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. അപ്പൊ ഒരു ജീവിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. ഭൗതിക ശരീരം എന്ന് പറയുന്നത് കൃത്യമായ ഒരു രൂപമില്ല. എന്തുകൊണ്ടാണ് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല എന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് ഭൗതിക ശരീരത്തിന് കൃത്യമായ ഒരു രൂപമില്ല എന്ന് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും? ആരുമില്ല അവിടെ? എന്താണ്? എന്തുകൊണ്ടാണ്? ആത്മാവ് ഏത് ശരീരത്തിലാ ശരീരം നശിക്കുമ്പോഴാണ് വേറെ ആത്മാവ് പോയി. എന്ത് ഭൗതിക ശരീരം നശിക്കുമ്പോൾ ഈ ജീവാത്മാവ് പോയി വേറെ ശരീരത്തിൽ കുടിയേറും. അതുകൊണ്ട് കുടിയേറും അല്ലെ. അപ്പൊ ജീവാത്മാവ് മാത്രാണ് ശാശ്വതമായിട്ടുള്ള. ഹരേഷ്ണ മാതാജി, ജീവാത്മാവ് മാത്രാണ് ശാശ്വതമായിട്ടുള്ളത്. പക്ഷെ ആ ശരീരം എന്ന് പറഞ്ഞത് ചിലപ്പോ ഇപ്പൊ നമ്മൾ മനുഷ്യന്റെ ശരീരത്തിലായിരിക്കണം അല്ലെ. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ചിലപ്പോ അടുത്ത ജന്മം നമുക്ക് ഏത് ശരീരം കിട്ടാം? എന്ത് പക്ഷികളോ മൃഗങ്ങളോ ഒക്കെ ആവാം അല്ലെ. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ചിലപ്പോ പക്ഷികളാകാം, മൃഗങ്ങളാകാം. കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോ നമ്മൾ വൃക്ഷങ്ങളായിരിക്കാം, പക്ഷികളായിരിക്കാം. പിന്നെ നമുക്ക് മനുഷ്യ ശരീരം കിട്ടി. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് അവിടെ? ആ ആത്മാവ് സ്ഥിരാണ്, പക്ഷെ ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യണത് അല്ലെ. അതുകൊണ്ട് എന്തില്ല എന്ന് പറയുന്നത്? ശരീരത്തിന് കൃത്യമായ രൂപമില്ല. ഇന്ന് ഇപ്പൊ മനുഷ്യന്റെ ശരീരത്തിലാണെങ്കിൽ നാളെ ചിലപ്പോ മൃഗത്തിന്റെ രൂപത്തിലായിരിക്കും, പിന്നെ പക്ഷിയുടെ ശരീരത്തിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ ആ ശരീരത്തിന് ഒരിക്കലും രൂപമില്ല. അപ്പൊ പല രൂപങ്ങൾ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത് ഈ ആത്മാവ്. ഭൗതിക ശരീരം നഷ്ടപ്പെടുന്നതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ ഈ മന്ത്രത്തിൽ പറയാണ് ഒരു ഭൗതിക ശരീരം നഷ്ടപ്പെട്ട് എന്ത് മാതാജി? അതെ അതെ അതെ. ഈ ശരീരം നഷ്ടപ്പെടുന്നതിനനുസരിച്ച്, ഭൗതിക ശരീരം നഷ്ടപ്പെടുന്നതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പോൾ ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന്റെ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരത്തിലുള്ള ദേഹങ്ങളെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആ വാസന അതിനനുസരിച്ചാണ് നമുക്ക് ശരീരം കിട്ടുന്നത്. നമ്മൾ ഏത് രീതിയിലുള്ള ശരീരമാണോ നമ്മൾ കർമ്മം ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും നമ്മുടെ ശരീരം വരുന്നത്. നമ്മുടെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനനുസരിച്ചാണ് നമുക്ക് ശരീരം കിട്ടുന്നത്. അമേധ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് പന്നിയുടെ ശരീരം കിട്ടും. മാംസം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് ജന്തുക്കളുടെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ ശരീരം നൽകപ്പെടുന്നു. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേധ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റിയതല്ല. ഇപ്പൊ മാംസം ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിയാണെങ്കിൽ അതിന് പറ്റിയ ശരീരമാണ് കിട്ടുന്നത്. മനുഷ്യജീവിയുടെ പല്ലുകള് എങ്ങനെയാണ് പറയുന്നത്? ഇതൊന്നും കഴിക്കാനായിട്ടുള്ള പറ്റിയതല്ല, മാമേധ്യം കഴിക്കാനോ മാംസം കഴിക്കാനോ പറ്റിയതല്ല. പക്ഷെ അപ്പൊ അതിനനുസരിച്ചാണ് നമ്മുടെ പല്ലുകൾ രൂപപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്നിട്ടും കഴിക്കും അല്ലെ. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യന് അമേധ്യ ഭോജനാഭിലാഷം ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മൾ എങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നാലും നമുക്ക് എന്ത് ആഗ്രഹം ഉണ്ടാവില്ല? അമേധ്യം കഴിക്കാനായിട്ട്. അമേധ്യം എന്ന് വെച്ചാൽ മലം അല്ലെ, അത് കഴിക്കാനായിട്ട് നമുക്ക് ഒരിക്കലും
ആഗ്രഹം ഉണ്ടാവില്ല. പഴങ്ങളും സസ്യവർഗ്ഗങ്ങളും കടിച്ചു മുറിക്കുവാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്തിനാണ്? പഴവർഗ്ഗങ്ങള്, സസ്യവർഗ്ഗങ്ങള് ഇതൊക്കെ കടിച്ചു മുറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണമാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പൊ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങള് ജീവാത്മാവിന്റെ ബാഹ്യമായ ആവരണങ്ങളാണ് എന്ത്? മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ഒക്കെ ശരീരം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് ആ ഇന്ദ്രിയ സന്തോഷത്തിനനുസരിച്ചുള്ള വാസനയ്ക്കനുസരിച്ച് എന്താണ് നമ്മുടെ ആ ശരീരം അത് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ സംസാര ചക്രത്തില് ജീവിയുടെ ശരീരം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ലോകം മുഴുവനും ജലമായിരുന്നപ്പോൾ ജീവസത്തുകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. അപ്പൊ മുഴുവനും ജലമായിരുന്നപ്പോൾ ജലജീവികളുടെ ശരീരം കൈക്കൊണ്ടു. അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായി രൂപാന്തരപ്പെട്ടു. അതിനുശേഷം പക്ഷികളുടെ ശരീരം വന്നു, പിന്നെ മൃഗങ്ങളുടെ ശരീരം വന്നു, ഒടുവിൽ മനുഷ്യന്റെ ശരീരം രൂപാന്തരപ്പെട്ടു. അപ്പോ നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ജീവാത്മാക്കൾ എങ്ങനെ പറഞ്ഞു, ജലജീവികൾ ലോകം മുഴുവൻ ജലമായിരുന്നപ്പോൾ ജലജീവികളുടെ ശരീരം കൈക്കൊണ്ടു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്, ആ സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഓരോന്നായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ എങ്ങനെയാണോ നമ്മള് കാണുന്നത് അതിനനുസരിച്ചായിരിക്കും. ഇപ്പൊ പക്ഷികളാകാം, മൃഗങ്ങളാകാം, മനുഷ്യരാകാം, അത് ഇങ്ങനെ രൂപാന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ ജലമായിരുന്നപ്പോ എന്തായിരുന്നു? ജലജീവികളുടെ വന്നു. പക്ഷികൾക്ക് ഏതാണോ ആവശ്യമുള്ള ഇത് അതിനനുസരിച്ച്, മൃഗങ്ങളാണെങ്കിൽ അതിനനുസരിച്ച്, മനുഷ്യരാണെങ്കിൽ ആ രീതിയിൽ, അങ്ങനെ ഓരോന്നിനനുസരിച്ചാണ് എവിടെ വരുന്നത്? ഈ ലോകത്തിലെ രൂപം കൈക്കൊള്ളേണ്ടതായിട്ട് വരുന്നത്. പ്രകൃതിയിൽ ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ അറ്റങ്ങളും ഉണ്ട് അല്ലെ. ഇവിടെ പറഞ്ഞത് അത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയുമായി രൂപാന്തരപ്പെട്ടു. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് അല്ലെ, ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച മനുഷ്യരൂപം. അപ്പൊ പ്രാപിച്ച രൂപം എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യരൂപമാണ്. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായിട്ട് കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം എന്ന് പറയുന്നത്. ഈ ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ചു ചാമ്പലായി തീരുന്നു. അപ്പൊ ഒരു ജീവി എന്താണ്? അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കാനുള്ളതാണ് അതിന്റെ ശരീരം. അപ്പൊ അത് ദഹിച്ച് ചാമ്പലായിട്ട് മാറും. അതിന്റെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവിൽ ലയിക്കുന്നു. അതിന്റെ പ്രാണവായു എങ്ങനെയാണ്? പ്രപഞ്ചവായുവില് ലയിക്കുന്നു. അതായത് നമ്മൾക്ക് അറിയാലേ, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. അത് ഇവിടെ തന്നെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായും ഗണിക്കപ്പെടുന്നു. ആത്മാവ് എങ്ങനെയാണ്? ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായിട്ടും ഒടുവിൽ എവിടേക്ക് എത്തും? ബ്രഹ്മരന്ധ്രത്തിലേക്ക്, അതായത് ബ്രഹ്മഭൂതത്തിലേക്ക് പറയുന്നുണ്ട്, എത്തുന്നതായിട്ടും പറയുന്നു. ഇവിടെ ബ്രഹ്മരന്ധ്രം ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കാൻ യോഗിക്ക് കഴിയുന്നു. അപ്പൊ ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. അവിടെ നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കാനായിട്ട് ആർക്ക് കഴിയും? ഒരു യോഗിക്ക് കഴിയും. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർഭണാഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി ഒരു ജീവന് അതിന്റെ ഇന്ദ്രിയ അഭിലാഷങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ് വ്യത്യസ്തമായ ശരീരങ്ങള് സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് ജീവാത്മാക്കള് പല പല രൂപങ്ങളിലെ ശരീരം കൈക്കൊള്ളുന്നത്. ആ രൂപം കൈക്കൊള്ളേണ്ടതായിട്ട് വരുന്നത്. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീര വൈവിധ്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. അപ്പൊ ബുദ്ധിമാനായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ശരീരത്തിന്റെ വൈവിധ്യത്തിലല്ല, ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. അപ്പൊ അതിലാണ് ഏകത്വം ദർശിക്കാൻ സാധിക്കുന്നത്. ആർക്ക്? ബുദ്ധിമാനായ ഒരു മനുഷ്യന്. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ദേവന്റെ രൂപത്തിലായാലും അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുലിംഗം ഒന്ന് തന്നെയാണ്. അപ്പൊ ഏത് രൂപം എടുത്താലും, പന്നി എടുത്താലും, മൃഗം എടുത്താലും, മനുഷ്യനെടുത്താലും, ഏതെടുത്താലും, പക്ഷികളോ ഏതെടുത്താലും അതിലെല്ലാം കുടികൊള്ളുന്ന സർവേശ്വരനായിട്ടുള്ള ഭഗവാന്റെ അംശം, ആത്മീയ സ്ഫുലിംഗം എല്ലാത്തിലും ഒന്ന് തന്നെയാണ്.
ഭഗവത്ഗീത 7:19 പ്രസ്താവന അനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. ഒരു മനുഷ്യൻ ഏറ്റവും എങ്ങനെയാണ് പ്രസ്താവന ഏറ്റവും പൂർണ്ണനായിട്ട് തീരുന്നത് എങ്ങനെയാണ്? വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ് ഒരു മനുഷ്യൻ പൂർണ്ണനായിട്ട് മാറുന്നത്. അത്തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള മനുഷ്യൻ തന്റെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. അപ്പൊ അത്തരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു മനുഷ്യൻ തന്റെ എല്ലാം ആരിലേക്ക് സമർപ്പിക്കും? ഭഗവാനിലേക്ക് സമർപ്പിക്കും. കാരണം ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ആ വ്യക്തി. ഭഗവാനെ കുറിച്ച് ശരിയായ അർത്ഥത്തില് ശരിയായ ജ്ഞാനത്തില് ഭഗവാന്റെ മഹത്വങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം മനസ്സിലാക്കിയ വ്യക്തിയായിരിക്കും ആ വ്യക്തി. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത് വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിലാണ്. അപ്പൊ ആ വ്യക്തിയുടെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത് എപ്പോഴാണ്? വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്കൊരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കുന്നു. അപ്പൊ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണ്, അവയ്ക്കൊരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധിപതിക്കും. അതായത് ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും എല്ലാ ജീവാത്മാക്കളും പൂർണ്ണമായിട്ട് ഭഗവാന്റെ അംശങ്ങളാണ്. പിന്നെ അത് മാത്രല്ല ഭഗവാന്റെ മാത്രമല്ല ഒരിക്കലും ഭഗവാന്റെ അവസ്ഥ ലഭ്യമല്ലെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും എന്ത് വരും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ വരേണ്ടതായിട്ട് വരും. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കും. പിന്നെ ഇവിടെ ഐക്യം പ്രാപിച്ചവനാണ് ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ആ പ്രകാശം, ആ ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കുന്നു. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയമായ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവാത്മാക്കളാണ്. അപ്പൊ ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ആത്മീയമായ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഈ സ്ഫുലിംഗങ്ങൾക്ക് എന്തുണ്ട്? പ്രത്യേകമായ അസ്തിത്വമുള്ള ജീവാത്മാക്കളാണ് ഈ സ്ഫുലിംഗങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് വരുന്ന രശ്മികൾ അതാണ് പറയുന്നത്. ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജ പ്രഭുക്കളായി തീരുകയും ചെയ്യും. ചിലപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോ അവർ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കും, ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജ പ്രഭുക്കളായി തീരുകയും ചെയ്യും അവര്. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ മന്ത്രത്തില് ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ചിട്ട് എന്താണ്? ആത്മീയ സാമ്രാജ്യത്തിലേക്ക് ഉള്ള പ്രവേശനം പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ ആ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ? തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ ആ ലോകത്തിലേക്ക് എത്താനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെയാണ് പറയുന്നത്? ഭക്തനായ അയാൾ തന്റെ ശരീരം ചുട്ടുചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഈ ശരീരം ചുട്ടുചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്, ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഭഗവാൻ സ്മരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 8:6 പറയുന്നത് യം യം വാപി സ്മരൻ ഭാവം കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതാഃ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത് മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കും. അപ്പൊ ശരീരം ത്യജിക്കുന്ന സമയത്ത് ഏതൊരവസ്ഥയെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ അത് തന്നെ പ്രാപിക്കും. നമുക്ക് അറിയാം അല്ലെ, ഭാരത മഹാരാജാവിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്, മാനായിട്ട് തീരുന്നത്. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നു. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനസ്സ് സാന്ദ്രമായ
മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ഭൗതികമായ അഭിലാഷങ്ങൾ കൊണ്ട് മനസ്സ് എപ്പോഴും എങ്ങനെയാണ്? ഭൗതികമായ അഭിലാഷങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ്. അപ്പൊ അതുകൊണ്ട് ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷെ ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. ഇവിടെ എന്താ പറഞ്ഞത്? നമ്മള് പറഞ്ഞില്ലേ, മരണസമയത്തുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ചെയ്ത കർമ്മങ്ങളും കൃത്യങ്ങളും ത്യാഗങ്ങളും ഒക്കെ ഭഗവാനോട് ഓർക്കാൻ പറയാണ്, നമ്മൾ പ്രാർത്ഥിക്കാണ്. പക്ഷെ ഇനി മരണസമയത്ത് നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലോ ഭഗവാൻ നമ്മളെ മറക്കില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ഓർക്കും. ശ്രീല വിനോദ ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവൻ ആണെന്നിരിക്കലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ വിനോദ ഠാക്കൂർ പറയുന്നത് എന്താണ്? ശ്രീല വിനോദ ഠാക്കൂർ പറയുന്നത്, ഒരു വ്യക്തി സ്വഭാവ ദൂഷ്യമുള്ളവനായിരിക്കാം ഭക്തൻ, പക്ഷെ ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നമ്മള് അംഗീകരിക്കണം. കാരണം എന്താണ് ഇവിടെ പറയുന്നുണ്ട്? ഇവിടെ ഇതില് പറയുന്നില്ലേ? ഓക്കെ, അതായത് എന്തുകൊണ്ടാണ് അത് പറയുന്നത്? കാരണം ഭഗവാന്റെ ഭക്തനാണ്. ആ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശം ആര് നൽകും? ഭഗവാൻ നൽകും. അപ്പൊ ആ ചെയ്ത തെറ്റിന് ഉള്ള ഫലം ഭക്തിയിലൂടെ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? മാറ്റാനായിട്ട് ആ ഭക്തന് സാധിക്കും. ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമെന്ന് പറയുന്നുണ്ട്. ജീവാത്മാവിന് 2 തരം പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന് ആത്മജ്ഞാനത്തിന് വേണ്ടിയും ഒന്ന് ശരീര പരിപാലനത്തിന് വേണ്ടിയും. ഭഗവത് ഭജന പരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീര പരിരക്ഷണ പരങ്ങളായ പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങി വരും. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളിലോട് ആസക്തി വരുമ്പോ സ്വാഭാവികമായിട്ടും എന്തിൽ വിരക്തി വരും? ഭൗതികമായ കാര്യങ്ങളിൽ, ശരീര പരീക്ഷണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെ അനുപാതം ചുരുങ്ങി വരും. അത് കുറഞ്ഞു വരും. ഒരു നിലയിൽ എത്തുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകിക പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. അപ്പൊ ഒരു സമയം എത്തുന്നത് വരെ സ്വാഭാവികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ആ ലൗകികത നമുക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ചില സമയത്ത് ഇപ്പൊ നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ നോൺ വെജ് ഒക്കെ നിർത്തി, നമ്മൾ നാമജപം തുടങ്ങി നോൺ വെജ് ഒക്കെ നിർത്തി, ചിലപ്പോ കുറച്ച് കഴിയുമ്പോ നമുക്ക് ഇങ്ങനെ അത് കാണുമ്പോ നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം വരും, അയ്യോ അത് കഴിക്കാൻ തോന്നും നമ്മുടെ ഉള്ളിൽ. സ്വാഭാവികമാണ് അതൊക്കെ. അങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ തോന്നാം. പക്ഷെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ സാധന നമ്മൾ കൂട്ടിക്കൊണ്ടേയിരിക്കും, നാമജപം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മളത് പതുക്കെ അത് ഇല്ലാണ്ടായി വരും. ആദ്യം നമുക്ക് എന്ത് വരും? നമുക്കത് പെട്ടെന്ന് നമ്മളൊക്കെ സ്റ്റോപ്പ് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നിർത്തുമ്പോ നമുക്കത് വീണ്ടും അത് കാണുമ്പോ നമ്മളെ മനസ്സിലൊരു ആഗ്രഹം വരും. സ്വാഭാവികമാണ്, തെറ്റല്ല. പക്ഷെ അതെന്താണ്? പതുക്കെ നമ്മളെല്ലാം അത് ഇല്ലാതായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതിങ്ങനെ ഒരു സമയം എത്തുന്ന വരെ നമ്മളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അതൊക്കെ. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പതുക്കെ ഇല്ലാതാകുകയും ചെയ്യും. ഈ ആവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. അപ്പൊ അവ്യക്തിഗതവാദികളുടെ കാര്യത്തില് ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നതാണ്. കാരണം എന്താണ്? അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. അവര് ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നവരായതുകൊണ്ട് ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങള് നിഷേധിക്കപ്പെട്ടിരിക്കുന്നതാണ്. അവര് ഭഗവാന്റെ ഭക്തിക്ക് അവർക്ക് എന്തുകൊണ്ട് തടസ്സാണ്? അവര് ഭഗവാൻ ഒരു രൂപത്തില്, ഭക്തി രൂപത്തിൽ ആരാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തില്ല? ഭഗവാനെ കുറിച്ച് ഒരു രൂപമില്ല, ഒരു കൺസെപ്റ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അവർ എന്തിലാണ് ആകർഷരായിരിക്കുന്നത്? ബ്രഹ്മജ്യോതിയിൽ ആകർഷരായിരിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് എന്തില്ല? ഭഗവാന് ഭക്തി ചെയ്യാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല. ഭക്തിയുടെ സേവനം 9 വിധത്തിലാണ് നടക്കുന്നത്. നമുക്കറിയാം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. 9 തരത്തിലാണ് ഭക്തിയുടെ സേവനം ഉള്ളത്. ഈ 9ഉം ഒന്നിച്ചോ ഓരോന്നായിട്ടോ സ്വീകരിച്ചോ ഭക്തന് ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താം. അപ്പൊ അത് ഒന്നുകിൽ ഒരുമിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരെണ്ണായിട്ടും ചെയ്യാം. ഒരുമിച്ചും അല്ലെങ്കിൽ ഒരെണ്ണം ചെയ്യാം. ഒരുമിച്ച് ചെയ്തത് ആരാണ് ഒരുമിച്ച് ചെയ്തത്? ഓർമ്മയുണ്ടോ? പിന്നെന്താ പറഞ്ഞത്? അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കാനായിട്ട് ഭക്തന് എളുപ്പമാകും. 9ൽ ഓരോന്ന് മാത്രം സ്വീകരിച്ച് ഭക്തന്മാര് പരിപൂർണതയിൽ എത്തിയവരുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശ്രീമദ് ഭാഗവതത്തിലെ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണ സാധനയിലൂടെ ജന്മസാഫല്യം നേടി. പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണത്തിലൂടെ ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത
ശുകദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെ ലക്ഷ്യം പ്രാപിച്ചു. വന്ദനം വഴി അക്രൂരനും ഉദ്ദിഷ്ടമായ ശ്രേയസ് സമ്പാദിച്ചു. പ്രഹ്ലാദൻ സ്മരണത്തിലൂടെയാണ് അഭിഷ്ടം നേടിയത്. പിന്നെ അർച്ചനം കൊണ്ട് പൃഥു മഹാരാജാവും പാദസേവനം കൊണ്ട് ലക്ഷ്മി ദേവിയും എന്ത് ചെയ്തു? പൂർണ്ണത നേടാനായിട്ട് സാധിച്ചവരാണ്. അപ്പൊ ഓരോരോ സേവനങ്ങൾ, ദാസ്യത്തിലൂടെ ഹനുമാൻ സ്വാമിയും സാഖ്യത്തിലൂടെ അർജുനനും ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ട ഫലങ്ങൾ നേടി. അപ്പൊ ഈ 9 ഒരുമിച്ച് ചെയ്തത് നമ്മൾ പറഞ്ഞു അംബരീഷ് മഹാരാജാവ്. മാത്രമല്ല ഓരോന്ന് ചെയ്തുകൊണ്ടും അവരുടെ അഭിഷ്ട ഫലങ്ങൾ നേടിയിട്ടുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരികൃഷ്ണ സ്ക്രീൻ ഒന്നുകൂടെ കാണിക്കോ? ഏത്? വേറെ 7 ഓരോരുത്തര് സ്ക്രീൻഷോട്ട് എടുക്കാം. ശ്രവണം കീർത്തനം ഹരേഷ് മാതാജി ശ്രവണം കീർത്തനം 9 കാണിക്കാനാ പറയണേ. ഓക്കെ ഓക്കെ ക്ലിയർ ആയില്ല. ഹരേ കൃഷ്ണ. അല്ല ഇതറിയാം. എക്സ്പ്ലനേഷൻ അതന്നെ ഓരോന്ന് നേരെ എഴുതിയാൽ മതി, ഞാൻ പറഞ്ഞുതരാം. വേഗം എഴുതിയാൽ മതി. അതിട്ട് നമ്മളെ ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട് അത് കേട്ടോ. ക്വസ്റ്റ്യൻ പറയുമ്പോ നോട്ട് ചെയ്താൽ മതിയാവും. പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അല്ലെങ്കിൽ നമ്മളെ ക്വസ്റ്റ്യൻസിൽ വരുന്നുണ്ട്, അപ്പൊ പറയാം. ഇന്ന് ലേറ്റ് ആയിട്ടല്ലേ ക്ലാസ് തുടങ്ങിയത്, അല്ലെങ്കിൽ ലേറ്റ് ആവില്ലേ? അല്ല ഇത് സ്ക്രീൻഷോട്ട് എടുക്കാനാ മതി. എടുത്തോ? ഓക്കെ. ഹരേഷ്ണ മാതാജി. പരീക്ഷിത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ശുകദേവൻ ഉത്തരം പറഞ്ഞു. എന്താണ്? തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാ ഭയം. അപ്പൊ ഒരു വ്യക്തി എന്താണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് പറയുന്നത്? എന്താണ് പറഞ്ഞത്? എല്ലാ വ്യാകുലകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവപാപഹരനും സർവജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. എന്താ പറയുന്നത്? എല്ലാവരും നമ്മളെ ഈ വ്യാകുലകളിൽ നിന്ന് മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരും എന്ത് ചെയ്യണം? സർവേശ്വരനും സർവപാപഹരനും സർവജീവികളുടെയും അന്തരാത്മാവുമായിട്ടുള്ള ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. അപ്പൊ നമ്മൾ ഭാഗവതം കേൾക്കണം, ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാനെ സ്മരിക്കണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബ രക്ഷണത്തിന് വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. അപ്പൊ ഇന്ന് സാധാരണ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുന്നതിനും സംസാരിക്കാനൊന്നും ആർക്കും സമയം കിട്ടുന്നില്ല അല്ലെ? എല്ലാവരും എന്തിനാണ്? കുടുംബം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ധനം സമ്പാദിക്കുന്നതിലൊക്കെ വ്യാപൃതരായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം എന്നീ വേദങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാറ്റിലും വച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ ഉപനിഷത്തുകളിലും വേദാന്ത സൂത്രങ്ങളിലും ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാനാണ് എല്ലാറ്റിലും വെച്ച് പരമശ്രേഷ്ഠനെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവന് പ്രാണപ്രായാണ കാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ സ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ കഴിയും? അപ്പോ നമ്മള് ശരീരം അസ്വസ്ഥമായിരിക്കുന്ന, നമ്മളെ ശരീരം വെടിയുന്ന സമയത്ത് ഭഗവാന് സേവനം ചെയ്യില്ലേ നമ്മൾ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ സ്മരിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ എങ്ങനെ ചെയ്യും? കാരണം ഭഗവത് സേവനം ചെയ്യാത്തൊരു വ്യക്തിക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുക എന്റെ ത്യാഗമയമായിട്ടുള്ള സേവനങ്ങൾ സ്മരിക്കണമെന്ന്? കാരണം അത് ചെയ്താലല്ലേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കുന്നതിനാണ് ത്യാഗം എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ത്യജിക്കേണ്ടത്. അതാണ് ത്യാഗം. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മളിത് എങ്ങനെയാ പഠിക്കേണ്ടത്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ ഉപാസനയ്ക്കായിട്ട് വിനിയോഗിക്കണം. നമ്മളിപ്പോ ഏകാദശി എടുക്കുന്നത് അല്ലെ, നമ്മള് 3 നേരം നമ്മൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കും. നമ്മൾ എന്ത് ചെയ്യാണ്? അന്നത്തെ ദിവസം നമ്മൾ ത്യാഗം ചെയ്യാണ്. നമ്മൾ വിശന്നാലും നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല. അതൊരു തരം ത്യാഗമാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു വസ്തു നമ്മൾ ഉപേക്ഷിക്കുന്നത്, ഇതൊക്കെ എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനൊക്കെ ത്യാഗം എന്ന് പറയാം. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ വേണ്ടാന്ന് വെക്കണമെങ്കിൽ അതിന് ത്യാഗം എന്ന് പറയാൻ പറ്റില്ല അല്ലെ? നമുക്ക് ഓൾറെഡി അത് ഇഷ്ടമല്ല.
അപ്പൊ അതിന് നമുക്ക് ത്യാഗം എന്നല്ല, അത് നമ്മൾ ചെയ്യുന്നതാണ്, പറയുന്നതാണത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. അപ്പൊ നമ്മളിപ്പോ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് എപ്പോ പ്രയോജനത്തിൽ വരും? നമ്മൾ മരണസമയത്ത് നമുക്ക് പ്രയോജനത്തിൽ വരും. എങ്ങാനും നമുക്ക് ഓർക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ ആ സമയത്ത് ഓർക്കുന്നതും കൂടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് ഇതില്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്താണ്? മെയിൻ ആയിട്ട് നമ്മളെ മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. അതായത് ഈ ഒരു സമയത്ത് നമ്മൾ കൃത്യം ഈ എന്താ പറയാ ജന്മത്തില് നമ്മള് ഭഗവാന് വേണ്ടി ചെയ്തിട്ടുള്ള എല്ലാ കൃത്യങ്ങളും ഓർക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാ കൃത്യങ്ങളും ഓർക്കണമെന്നാണ് നമ്മൾ ഈ മന്ത്രത്തില് പ്രാർത്ഥിക്കുന്നത്. അടുത്തതും കൂടി ജസ്റ്റ് പറയാം. അത് 2 പേജുള്ളൂ, രണ്ട് പേജുള്ളൂ. അത് പറഞ്ഞിട്ട് നമുക്ക് റിവിഷൻ തരാം നോക്കിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അടുത്തത് മന്ത്രം 18. മന്ത്രത്തില് ഇപ്പൊ നമ്മൾ ഇതിൽ കണ്ട എന്താണ്? നമ്മൾ ഇപ്പൊ ഈ സമയത്ത് ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത നമ്മുടെ കൃത്യങ്ങളൊക്കെ ഓർക്കണേന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഇനി 18ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് പൂർവ്വജന്മങ്ങളില്, ഇപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നമ്മൾ എന്താ ചെയ്തെന്നുള്ളത് നമുക്ക് അറിയില്ല അല്ലെ, ഭഗവാൻ അറിയാം. അത് ഓർക്കാനായിട്ടാണ് ഭഗവാന്റെ അടുത്ത് പറയുന്നത്. ആഗ്നേനയാ സുപതരായ യസ്മാൻ വിശ്വാനി ദേവ വൈനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരേനോ ഭൂയിഷ്ഠാം തേ നാമ ഉക്തിം വിധേമാം. ആഗ്നേനയാ സുപതരായ യസ്മാൻ വിശ്വാനി ദേവ വൈനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ഠാം തേ നാമ ഉക്തിം വിധാമാം. വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നന്നായി അറിയുന്ന, നല്ല പോലെ അറിയുന്ന അങ്ങ് പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ ഇതിലെന്താ പ്രാർത്ഥിക്കുന്നത്? അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര. ഭഗവാൻ എങ്ങനെ പറയണത്? അഗ്നിയെ പോലെ തേജസ്വിയായിട്ടാ പറയുന്നത്. എന്തുകൊണ്ടാണ് അഗ്നിയോട് ഉപമിക്കുന്നത്? എപ്രകാരമാണോ അഗ്നിക്ക് എന്ത് സാധിക്കും? എല്ലാത്തിനെയും കത്തിച്ചു കളയാൻ അല്ലെ, എരിച്ചു കളയാനായിട്ട് സാധിക്കും. എല്ലാതും എരിച്ചു കളയാനായിട്ട് സാധിക്കും, ചുട്ടെരിച്ച് കളയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ പാപങ്ങളെ ചുട്ടെരിച്ച് കളയാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ട് പറയുന്നത് അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, ഞാൻ ഇപ്പോൾ അങ്ങയുടെ നമസ്കാര വചനങ്ങൾ കൊണ്ട് അങ്ങയെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. എന്താണ് പറഞ്ഞത്? അങ്ങയെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ള തക്കതായ മാർഗത്തിൽ എന്നെ നയിച്ചാലും, ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ശരിയായ മാർഗത്തിലേക്ക് എന്നെ നയിച്ചാലും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളതെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ്. ഇപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് ആർക്കാണ് അറിയുന്നത്? ഭഗവാനാണ് അറിയുന്നത്. നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. നമ്മൾ ശരീരം മാറുന്നതോടുകൂടി നമ്മുടെ പൂർവ്വജന്മത്തിലെ ഓർമ്മകളെല്ലാം നമുക്ക് നശിച്ചു പോകും. പക്ഷെ ഭഗവാൻ അറിയാൻ പറ്റും നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ കാലങ്ങളില് ഞാൻ എന്തെല്ലാമാണോ ചെയ്തതെന്ന് നല്ലതുപോലെ അറിയുന്ന അങ്ങ് പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്നും മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഇപ്പൊ ഈ പൂർവ്വ പാപ കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കണം, നമുക്ക് നമ്മുടെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പറഞ്ഞ? നമ്മൾ ഇപ്പൊ ചെയ്തിട്ടുള്ള കൃത്യങ്ങൾ മുഴുവനായിട്ട് ഓർക്കാനായിട്ട്, നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത കൃത്യങ്ങൾ മുഴുവൻ ഓർക്കാനാണ് അതില് പ്രാർത്ഥിക്കുന്നത് അല്ലെ. പക്ഷെ ഇതില് പ്രാർത്ഥിക്കുന്നത് പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന്, പൂർവ്വ പാപകർമ്മങ്ങൾ അല്ലെ, പാപകർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ. അല്ലാതെ അറിയുന്ന അങ്ങ് അത്തരത്തിലുള്ള പാപകർമ്മങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് നമ്മുടെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കണമെന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഇപ്പൊ 2 പ്രാർത്ഥന. ഒന്ന്, ഇപ്പൊ നമ്മൾ ചെയ്ത കാര്യങ്ങള് ഓർത്തിട്ട് നമ്മള് എന്ത് ചെയ്യണം? നമുക്ക് നമ്മളെ വഴിയിലേക്ക് നയിക്കാനായിട്ട്. ഇതിൽ പറയുന്നത് പൂർവ്വ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങളൊക്കെ മാറ്റി നമ്മളെ പുരോഗതിയിലേക്ക് നയിക്കാനായിട്ടാണ് പറയുന്നത്. ഭാവാർത്ഥം: പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അകാരണ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും ആത്മാർപ്പണം ചെയ്തും ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പുരോഗതി നേടാവുന്നതാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ആത്മാർപ്പണം ചെയ്തുകൊണ്ടും ഒരു ഭക്തന് പരിപൂർണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയില് പുരോഗതി നേടാൻ സാധിക്കും. ആത്മാർപ്പണം ചെയ്ത ഭക്തന്റെ എല്ലാ പാപങ്ങളും ഭഗവാൻ ചുട്ടരിച്ച് കളയാൻ കഴിയുന്നത് കൊണ്ട് അഗ്നി എന്ന് ഭഗവാനെ സംബോധന ചെയ്യുന്നു. ഇപ്പോൾ എന്താ സാധിക്കുന്നത്?
പറയുന്നത്? ഭക്തന്റെ എല്ലാ പാപങ്ങളും ചുട്ടരിച്ച് കളയാനായിട്ട് ഭഗവാന് സാധിക്കുന്നത് കൊണ്ടാണ് എന്ത് പറയുന്നത്? അഗ്നിയെ പോലെ അല്ലെ ഭഗവാൻ ഇവിടെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് അഗ്നി എന്നാണ്. ബ്രഹ്മജ്യോതിസ് അദ്ദേഹത്തിന്റെ മുഖത്തെ ആവരണം ചെയ്തിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശപൂരമാണ് എന്ത്? ബ്രഹ്മജ്യോതിസ്. ആത്മസാക്ഷാത്കാരത്തിനുള്ള പരിശ്രമത്തിന് ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ അഥവാ കർമ്മകാണ്ഡം ഏറ്റവും താഴ്ന്ന ഒന്നാണ്. ആത്മസാക്ഷാത്കാരത്തിന് പരിശ്രമിക്കുന്നതിൽ കർമ്മകാണ്ഡം ഏറ്റവും താഴെയാണ്. കാരണം എന്താണ്? കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? അതില് പാപങ്ങളും വരാനായിട്ട് സാധ്യതയുണ്ട് അല്ലെ? നമ്മൾ അതുകൊണ്ട് അത് ഏറ്റവും താഴെയാണ് വന്നിരിക്കുന്നത്. ആ പരമാത്മാവിന്റെ യഥാർത്ഥമായ അഥവാ ആത്യന്തികമായ ഭാവം സർവേശ്വരത്വമാണ്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ സർവേശ്വരനാണ്. വേദത്തിൽ വിധിച്ചിട്ടുള്ള രീതിയിൽ അല്പമെങ്കിലും വ്യതിചലിക്കുമ്പോൾ തന്നെ ആ കർമ്മം സാധകന്റെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുന്ന വികർമ്മമായി തീരും. അപ്പൊ വേദശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിന് അല്പമെങ്കിലും നമ്മൾ മാറിക്കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? വികർമ്മമായിട്ട് മാറും. ആത്മസാക്ഷാത്കാരം മനുഷ്യാകാരത്തിൽ മാത്രമേ നേടാൻ സാധിക്കൂ, മറ്റു രൂപങ്ങളിൽ ഇരുന്നു കൊണ്ട് സാധ്യമല്ല. അപ്പൊ നമുക്ക് സാക്ഷാത്കാരം നേടണമെങ്കിൽ നമുക്ക് എന്തിലേ സാധിക്കുള്ളൂ? ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ടേ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. 84 ലക്ഷം ജീവികളിൽ വെച്ച് ബ്രഹ്മ സംസ്കാരം കൊണ്ട് ധന്യമായ മനുഷ്യ ജീവിതത്തിന് മാത്രമേ നിരതിശയമായ ആത്മജ്ഞാനത്തിനുള്ള അർഹത സിദ്ധിച്ചിട്ടുള്ളൂ. ഈ 84 ലക്ഷം ജീവികളിൽ വെച്ചിട്ട് ബ്രഹ്മ സംസ്കാരം കൊണ്ട് ധന്യമായിട്ടുള്ള മനുഷ്യ ജീവിതം, ആ മനുഷ്യ ജീവിതത്തിന് മാത്രമാണ് എന്തിന് അർഹതയുള്ളത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ടുള്ള അർഹതയുള്ളത്. വേറെ ഒന്നിനും ഇല്ല. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, തിതിക്ഷ അതായത് ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം, ഇതെല്ലാം ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങൾ ഒന്ന് സത്യം, ഒന്ന് ഇന്ദ്രിയ നിഗ്രഹം, പിന്നെ ക്ഷമ, സാരല്യം, ലളിതമായിട്ടുള്ളത്, സമ്പൂർണമായ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം, ഇതൊക്കെ എന്താണ്? ബ്രഹ്മസംസ്കാരത്തിന്റെ ലക്ഷണങ്ങളാണ്. തന്റെ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായി പിറക്കുന്നത് ബ്രാഹ്മണനായി തീരുന്നതിനുള്ള സാധ്യതകളാക്കുന്നു. അപ്പൊ ഉദാത്തമായ പൈതൃകത്തിൽ അഹങ്കാരം ഉണ്ടായത് കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ പുത്രനായിട്ട് പിറക്കുന്നത് ബ്രാഹ്മണനായി തീരാനുള്ള സാധ്യത ഉളവാക്കുന്നതാണ്. ഒരു വലിയ മനുഷ്യന്റെ പുത്രന് വലിയ മനുഷ്യനായി തീരാൻ അവസരം ലഭിക്കുന്നത് പോലെ ഒരു ബ്രാഹ്മണന്റെ പുത്രന് ബ്രാഹ്മണനായിട്ട് തീരാനായിട്ട് സാധിക്കും. അത്തരം പൈതൃകം കൊണ്ട് മാത്രമായില്ല ബ്രാഹ്മണന്റെ യോഗ്യതകൾ അയാൾ സ്വയം സമ്പാദിക്കുക വേണം. അപ്പൊ അങ്ങനെ ബ്രാഹ്മണന്റെ പുത്രനായ മാത്രമായില്ല, എന്ത് വേണം? ആ ബ്രാഹ്മണന്റെ യോഗ്യതകളും അയാള് സമ്പാദിക്കുകയും വേണം. തന്റെ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരുന്നതിനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴുകയും ആത്മജ്ഞാനത്തിന്റെ പന്ഥാവിൽ നിന്ന് അധപതിക്കുകയും ചെയ്യും. അപ്പൊ ബ്രാഹ്മണ ജന്മത്തെ കുറിച്ച് അഹങ്കരിക്കുകയും ശരിയായ ഒരു ബ്രാഹ്മണനായി തീരാനുള്ള പരിശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരുവൻ തരം താഴും, ആത്മജ്ഞാനത്തിന്റെ പാന്താവില് അധപതിച്ചു പോവുകയും ചെയ്യും. അവൻ മനുഷ്യജീവിയായി പിറന്നതിന്റെ ലക്ഷ്യം അങ്ങനെ പരാജയപ്പെടും. അപ്പൊ ഒരു വ്യക്തി മനുഷ്യനായിട്ട് പിറന്നതിന്റെ ലക്ഷ്യം അവിടെ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 66.41-42 ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് ആത്മജ്ഞാന മാർഗത്തിൽ വീഴ്ച പറ്റിയവരായ യോഗഭ്രഷ്ടുകൾക്ക് ഉത്തമ ബ്രാഹ്മണരുടെ കുലങ്ങളിലോ ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്ന് തന്റെ പിഴ തിരുത്താൻ പിന്നെയും അവസരം ലഭിക്കുന്നു. ഭഗവത്ഗീത 41-42 പറയുന്നത് അല്ലെ, എങ്ങാനും വീഴ്ച പറ്റി കഴിഞ്ഞാൽ എന്ത് സാധിക്കും? അവർക്ക് ഉത്തമരായിട്ടുള്ള ബ്രാഹ്മണരുടെ കുലത്തില് ധനികരായ വൈശ്യരുടെ കുടുംബങ്ങളിലോ പിറന്നിട്ട് ആ പിഴ തിരുത്താനുള്ള അവസരം വീണ്ടും വീണ്ടും ലഭിക്കുകയാണ് ചെയ്യുന്നത്. മായാമോഹിതനായി ആ അവസരങ്ങളും ഒരാൾ നഷ്ടപ്പെടുത്തുന്ന പക്ഷം സർവശക്തനായ ഈശ്വരൻ അവന് നൽകിയിട്ടുള്ള മനുഷ്യജന്മം പാഴായി പോയത് തന്നെ. അപ്പൊ ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമ്മൾ കിട്ടിയിട്ടും അത് നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ എന്താണ്? നമ്മുടെ മനുഷ്യജന്മം പാഴായി പോകുന്നത് തന്നെയാണ്. നിയാമകങ്ങളായ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരുവന് കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ക്രമത്തിൽ ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായും ലഭിക്കും. അപ്പൊ ഈ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ കാമ്യകർമ്മങ്ങളുടെ മേഖലയിൽ നിന്ന് ആത്മജ്ഞാനത്തിന്റെ മേഖലയിലേക്കുള്ള ഉയർച്ച തീർച്ചയായിട്ടും ലഭിക്കും. നിയാമക തത്വങ്ങൾ നമ്മൾ ഇനി അടുത്ത ബുക്കിൽ പഠിച്ചു പോകുന്നതാണ്. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്തൊക്കെയാന്നുള്ളത്.
വളരെ വളരെ ജന്മങ്ങളിലൂടെ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാർപ്പണം ചെയ്യുന്നതോടുകൂടി അയാൾ പൂർണ്ണനായിട്ട് തീരും. അപ്പൊ പല ജന്മങ്ങളിൽ ആത്മജ്ഞാനത്തിന്റെ നിലവാരത്തിലെത്തി ഒരാൾ ഈശ്വരങ്കൽ സർവാർപ്പണം ചെയ്യുമ്പോ അയാൾ എങ്ങനെയായിട്ട് മാറും? പൂർണ്ണനായിട്ട് മാറും. ഒരാൾ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യുന്നെങ്കിൽ ഭക്തി മാർഗത്തെ അവലംബിക്കുന്നത് കൊണ്ട് മാത്രം അയാൾ എല്ലാ ഘട്ടങ്ങളും ഒറ്റയടിക്ക് തരണം ചെയ്യും. അപ്പൊ ആരംഭത്തിൽ തന്നെ ആത്മാർപ്പണം ചെയ്യാമെങ്കിൽ ഭക്തി മാർഗത്തില് അവലംബിക്കുന്നത് കൊണ്ട് അയാൾക്ക് എന്ത് സാധിക്കും? എല്ലാ ഘട്ടങ്ങളെയും ഒറ്റയടിക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഏതാണ് ആ ഘട്ടങ്ങൾ പറയുന്നത്? ഇവിടെ ഭക്തിയുടെ ആ സ്റ്റേജസ് മുഴുവൻ കവർ ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 18:66 പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചിട്ടുള്ള ജീവന്റെ യോഗക്ഷേമ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുകയും പാപകർമ്മങ്ങളിൽ നിന്ന് അയാളെ മോചിപ്പിക്കുകയും ചെയ്യും. 66 പറഞ്ഞല്ലേ, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ എന്ന് പറയുന്നല്ലേ. എല്ലാ ധർമ്മങ്ങളും വിട്ട് ഭഗവാനെ ശരണം പ്രാപിച്ച ഭഗവാൻ നമ്മുടെ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. ഭഗവാൻ പറയുന്നുണ്ട് 18ാമത്തെ അധ്യായത്തിൽ 66ാമത്തെ ശ്ലോകത്തിൽ വന്നിട്ട് ഭഗവാൻ അത് പറയുന്നത് അല്ലെ. നമ്മള് എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ, കർമ്മകാണ്ഡത്തിൽ ഒട്ടു വളരെ പാപകർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് ജ്ഞാനകാണ്ഡത്തിൽ താരതമ്യേന പാപകർമ്മങ്ങൾ ചുരുക്കമാണ്. അപ്പൊ കർമ്മകാണ്ഡത്തില് കുറെ പാപകർമ്മങ്ങൾ ഉണ്ടാവും അല്ലെ. കർമ്മം ചെയ്യുമ്പോ നമ്മൾ അറിഞ്ഞും അറിയാതെ കുറെ പാപങ്ങളും കൂടി വരും അതില്. പക്ഷെ ജ്ഞാനകാണ്ഡത്തിലാണെങ്കിലോ പാപകർമ്മങ്ങള് കുറവായിരിക്കും വരുന്നത്. ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവന് പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു അവസരം ഇല്ല എന്ന് പറയാം. അപ്പൊ ഭക്തി മാർഗത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിലോ ഇപ്പൊ പാപകർമ്മങ്ങൾക്കുള്ള സാധ്യത ഇല്ല. ഭഗവത് ഭക്തന് അവിടുത്തെ ഗുണങ്ങൾ തന്നെ ലഭ്യമാകും. അപ്പൊ ഒരു ഭഗവാന്റെ ഭക്തന് ആ ഭഗവാന്റെ ഗുണങ്ങള് ലഭിക്കുകയും ചെയ്യും. ഭക്തിമാർഗത്തിലാവുമ്പോ നമുക്ക് പാപകർമ്മങ്ങളൊന്നും വരുന്നില്ല അധികം. ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണ കുലത്തിലല്ല ജന്മമെടുത്തതെങ്കിലും അയാൾ യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ബ്രാഹ്മണന്റെ യോഗ്യതകൾ താനെ ലഭിക്കുന്നു. അപ്പൊ ഒരു യഥാർത്ഥ ഭക്തൻ ബ്രാഹ്മണന്റെ കുലത്തിൽ ജന്മമെടുത്തില്ലെങ്കിൽ പോലും എന്താണ് യാഗാദികൾ ചെയ്യുന്നതിന് അധികാരമുള്ള ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകളിലേക്ക് ഉയരാനായിട്ട് ആ ഭക്തന് സാധിക്കും. സർവശക്തനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥ ഭക്തന് ശരിയായ മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയും. അപ്പൊ ഒരു ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാൻ ഇരുന്നു കൊണ്ട് എന്താണ് ആ ഭക്തനെ ശരിയായ മാർഗത്തിലേക്ക് നയിക്കാൻ ആർക്ക് സാധിക്കും? വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ശ്രീമദ് ഭാഗവതം 11ാം സ്കന്ധം 5 അധ്യായം 42ാം ശ്ലോകത്തിൽ പറയുന്നു, സ്വപാദമൂലം ഭജിത പ്രിയസ്യ ത്യക്ത്യാന ഭാവസ്യ ഹരി പരേശ വികർമ്മ യച്ചോത്പതിതം കഥാചിത് തൂനോതി സർവം ഹൃദി സന്നിവിഷ്ടം. ഭഗവാൻ ഭക്തനിൽ അത്രത്തോളം കൃപാമയനാണ്. ഭക്തൻ ചിലപ്പോൾ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നു എങ്കിൽ പോലും അവന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അവനെ വിലക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭക്തന്മാർ ഭഗവാൻ അത്രത്തോളം പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും ഭക്തന്മാരിൽ കൃപാമയനായിരിക്കും. ചിലപ്പോൾ എന്താണ് വികർമ്മമായിട്ട് അല്ലെങ്കിൽ വേദവിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളിൽ ഒരു ഭക്തൻ ഏർപ്പെട്ടാൽ പോലും ഭഗവാൻ അവരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് അവനെ വിലക്കുകയും ചെയ്യും. കാരണം എന്തുകൊണ്ടാണ്? ആ ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അവന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ ആര് നൽകും? ഭഗവാൻ നൽകും. ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് വിലക്കുകയും ചെയ്യും. ഈ മന്ത്രത്തിൽ ഭക്തൻ ഭഗവാനോട് തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റു തിരുത്തുവാൻ പ്രാർത്ഥിക്കുന്നു. ഈ മന്ത്രത്തില് ഭക്തൻ എന്താ പ്രാർത്ഥിക്കുന്നത്? ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ തെറ്റുകൾ തിരുത്തി തരാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശ്വരനിൽ സർവവും അർപ്പിക്കുന്നത് കൊണ്ടും ഈശ്വരന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുന്നത് കൊണ്ടും മാത്രം എല്ലാ പ്രശ്നങ്ങളും പരിഹൃതങ്ങളായി തീരുന്നു. അപ്പൊ ഭഗവാനിൽ സർവ്വതും സമർപ്പിക്കുക, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടക്കുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. ഈശ്വരൻ 2 രീതിയിലാണ് മാർഗനിർദ്ദേശം നൽകുന്നത്. അപ്പൊ നമുക്ക് 2 തരത്തിൽ ഭഗവാൻ മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്? ഒന്ന് ഋഷികളും വേദങ്ങളും ആത്മീയ ഗുരുക്കന്മാരും മുഖേനയാണ് ഒരു രീതി. ഒന്ന് ഋഷികളും മുഖേന വേദങ്ങളും ശാസ്ത്രങ്ങളും ആത്മീയ ഗുരുക്കന്മാര് വഴി ഒരു തരത്തിൽ തരുന്നുണ്ട്. മറ്റൊരു തരത്തിൽ നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നേരിട്ട് നൽകുന്നത്. നമ്മുടെ ഉള്ളിലെ ഉപദ്രഷ്ടാവായിട്ട് മേൽനോട്ടക്കാരനായിട്ട് ഭഗവാൻ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇപ്രകാരം ഭക്തൻ വേദജ്ഞാനിയായി തീരുകയും എല്ലാ വിധത്തിലും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അത്തരത്തില് ഭഗവാൻ വേദജ്ഞാനിയായി തീർന്ന് എല്ലാ വിധത്തിലും നമ്മളെ സംരക്ഷിക്കുന്നു.
ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ ഭക്തന് ദർശനം നൽകുന്നത്. ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിന് ഒരാൾ അവസരം കിട്ടിയാൽ തീരുമാനിക്കാം അയാൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നുവെന്ന്. അപ്പൊ ഒരു ഗുരുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ എപ്പോഴും ഭക്തന് ദർശനം നൽകുന്നത്. അപ്പൊ ഒരു ഗുരുവിനെ ആശ്രയിക്കാൻ സാധിച്ച് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ അപദാനങ്ങൾ കേൾക്കുന്നതും പ്രകീർത്തിക്കുന്നതും പവിത്ര കർമ്മങ്ങളാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ കീർത്തികളും മഹത്വങ്ങളൊക്കെ കേൾക്കുന്നതും കീർത്തിക്കുന്നതൊക്കെ പവിത്രമായിട്ടുള്ള കർമ്മങ്ങളാണ്. താൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷിയാകയാൽ എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഈശ്വരൻ ആഗ്രഹിക്കുന്നു. അപ്പൊ താൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹിതകാംക്ഷി ആയതുകൊണ്ട് എല്ലാവരും തന്നെ കുറിച്ച് പാടണമെന്നും കേൾക്കണമെന്നും ഭഗവാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ഈശ്വര കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവന് അനാവശ്യ കാര്യങ്ങളിലുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതാവുകയും ഈശ്വരനിൽ ഭക്തി ഉറയ്ക്കുകയും ചെയ്യും. അപ്പൊ ഈശ്വരന്റെ കഥകൾ കേട്ടും കേൾപ്പിച്ചും കൊണ്ടിരിക്കുന്നവൻ എന്താണ്? ആവശ്യമില്ലാത്ത കാര്യങ്ങളുള്ള ആഗ്രഹം ഇല്ലാതാകുന്നു, ഈശ്വരനില് ഭക്തി ഉറയ്ക്കും. ഈ നിലവാരത്തിലെത്തിയ ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ലഭിച്ചവനായി തീരുന്നു. അപ്പൊ ഈ നിലവാരത്തിലെത്തിക്കഴിഞ്ഞ ഭക്തന് ബ്രാഹ്മണന്റെ യോഗ്യതകള് ലഭിച്ചവനാകും. പ്രകൃതിയുടെ താഴ്ന്നതരം ഗുണങ്ങൾ, അതായത് രജോ ഗുണവും തമോ ഗുണവും അവനിൽ നിന്ന് എന്നേക്കുമായിട്ട് പോവുകയും ചെയ്യും. ഭഗവാന്റെ മാർഗത്തെയും ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെയും അവൻ അറിയുന്നു. എല്ലാ സംശയങ്ങളും അസ്തമിക്കുന്നത് കൊണ്ട് അവൻ പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിത്തീരുന്നു. അപ്പൊ ആ ഭഗവാന്റെ മാർഗത്തെക്കുറിച്ചും ഭഗവാന്റെ ഭഗവത് പ്രാപ്തിക്കുള്ള ഉപായത്തെ കുറിച്ചെല്ലാം അവന് മനസ്സിലാക്കാനും അവന്റെ എല്ലാ സംശയങ്ങളും തീരുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കലി എന്ത് വരും? പരിശുദ്ധ ഭക്തിയുടെ ഉടമയായിട്ട്, പരിശുദ്ധ ഭക്തനായിട്ട് മാറുകയും ചെയ്യുന്നു. ഇത്രയാണ് നമ്മൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കട്ടെ, സമയം ഉണ്ടാവോ? ഉറക്കം വരുന്നുണ്ടോ? ഇല്ല മാതാജി, നോക്കാം. നോക്കട്ടെ. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം ഇപ്പൊ. ഇല്ല മാതാജി, നോക്കാം. നാളെ പരീക്ഷയല്ലേ? മന്ത്രം 18 സംഭവം ചെയ്തിരിക്കുന്നത് ആരെയാണ്? എന്താ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് ഞാൻ എടുക്കണുള്ളൂ. ഫസ്റ്റ് 17 മാതാജി വായിക്കുന്നത്. ഏതായാലും എടുത്തോ. മന്ത്രം 17 വിശുദ്ധമാക്കുക. എന്താണ് മന്ത്രം പറഞ്ഞേ? ഈ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു തീരട്ടെ. ഈ സന്ദർഭത്തിൽ ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും സ്മരിക്കണമേ. ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഓർക്കണേ അല്ലെ? നമ്മൾ പ്രാർത്ഥിക്കുകയാണ് അല്ലെ? നമ്മൾ ഈ ചെയ്ത കൃത്യങ്ങൾ, ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളെല്ലാം ഓർക്കണേ എന്നാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് 17ാമത്തെ മന്ത്രം. ഏത് സമയത്താണ് പ്രാർത്ഥിക്കുന്നത്? മരണസമയത്തുള്ള പ്രാർത്ഥന. ശരീരം ഭസ്മമായി തീരട്ടെ, അങ്ങനെയാണ് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നത് അല്ലെ? അപ്പൊ അതായത് മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് ഭഗവാന് വേണ്ടി ചെയ്ത കൃത്യങ്ങളെല്ലാം ഓർക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് 2:20 എന്താ പറഞ്ഞത് ഭഗവത്ഗീതയില്? അതായത് ശരീരം നശിക്കുന്നതോടുകൂടി ജീവി സമ്പൂർണമായി നശിക്കുന്നില്ല, അതിന്റെ വ്യക്തിത്വം നശിക്കുകയില്ല എന്നുള്ളതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത് അല്ലെ? ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകള്: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അതാണ് ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകൾ പറയുന്നത്. ഭഗവത്ഗീത 8:6 എന്താ പറയുന്നത്? ഭഗവത്ഗീത 8:6 യം യം വാപി സ്മരൻ ഭാവം ത്യജിത്തന്തേ കളയവരം തം തമേ വൈദി കൗന്ദേയ സദാ തത്ഭാവ ഭാവിത. ശരീരം ത്യജിക്കുമ്പോൾ ഏതാവൊരു അവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം നിശ്ചയമായും അതിനെ പ്രാപിക്കുന്നതാണ് പറയുന്നത്. ഭാഗവതം 2-ാം സ്കന്ധം 1:5 എന്താണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യം എന്തായിരുന്നു പറഞ്ഞത്?
ഭഗവാനീശ്വരോഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛതാ ഭയം. അതായത് എല്ലാ വ്യാകുലകളിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, എപ്പോഴും സർവ്വ പാപഹരനും സർവ്വജീവികളുടെ അന്തരമാത്മാവായിട്ടുള്ള ഭഗവാനെ കുറിച്ച് കേൾക്കണം, കീർത്തിക്കണം, സ്മരിക്കണം എന്നാണ് പറയുന്നത് അല്ലെ. മരണസമയത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താന്ന് ചോദിച്ചപ്പോ ശുകദേവ ഗോസ്വാമി ഉത്തരം കൊടുക്കുന്നതാണ്. ഇപ്പോഴും എന്ത് ചെയ്യണം? കേൾക്കണം, ഭഗവാന്റെ ലീലകൾ, കഥകൾ കേൾക്കണം. അതായത് ഭാഗവതം കേൾക്കണം, കീർത്തനം ചെയ്യണം, ഭഗവാനെ സ്മരിക്കണം. ഈശോഭിഷത്തിലൂടെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? എല്ലാ ഭഗവത് പ്രീതികൾക്ക് വേണ്ടി ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന്റെ പ്രവർത്തികളിൽ ഏർപ്പെടത്തക്ക വിധം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണം. നമ്മൾ ഒട്ടും സമയം കളയാതെ ഭഗവത് സേവനം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്താന്നുള്ളതാണ് ഇതില് പറയുന്നത്. ഇനി അടുത്തത് 18ാമത്തെ മന്ത്രത്തിൽ എന്താ പ്രാർത്ഥിക്കുന്നത്? അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്ത, എന്താ പറയുന്നത്? എന്നെ ശരിയായ വഴിക്ക് നയിക്കല്ലേ, അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തൊക്കെല്ലാമാണ് ചെയ്തിട്ടുള്ളത് നല്ലതുപോലെ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? എന്റെ പൂർവ്വപാപ കർമ്മങ്ങളിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകല്ലേ എന്നാണ് പറയുന്നത് അല്ലെ. കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തൊക്കെ ചെയ്തെന്ന് നല്ല പോലെ അറിയുന്ന അങ്ങ് എന്ത് ചെയ്യണം? എന്നെ ആ പാപകർമ്മങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ചു തരണം. കാരണം എങ്ങനെയാണ്? അഗ്നി എരിച്ചു കളയുന്ന പോലെ, അഗ്നി എപ്രകാരമാണോ ചുട്ട് ചാമ്പലാക്കുന്നത്, വസ്തുക്കളെ ചാമ്പലാക്കുന്ന, അതേപോലെ എന്റെ പാപങ്ങളെ ചുട്ട് എരിച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അതാണ് 18ാമത്തെ മന്ത്രം. അഗ്നി എന്ന് സംബോധന ചെയ്തിരിക്കുന്നത് ആരെയാണ് ഇവിടെ? ഭഗവാനെ. എന്തുകൊണ്ടാണ്? എപ്രകാരമാണ് അഗ്നി സാധനങ്ങൾ ചുട്ടരിച്ച് കളയുന്നത്, അതുപോലെ തന്നെ സർവശക്തനായ ഭഗവാൻ എന്ത് ചെയ്യുന്നു? പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാന്റെ നാമജപത്തിന് കഴിയില്ല, ഭഗവാന് സാധിക്കും. അതുകൊണ്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? സത്യം, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, സാരല്യം, സമ്പൂർണ്ണ ജ്ഞാനം, ഈശ്വരനിൽ സമ്പൂർണമായ വിശ്വാസം. സത്യം, ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, സാരല്യം, സമ്പൂർണമായ ജ്ഞാനം, ഭഗവാനിൽ സമ്പൂർണമായ വിശ്വാസം. ഇതാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഭഗവത്ഗീത 6:41-42 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? നമുക്കറിയാലേ, ആത്മസാക്ഷാത്കാരത്തിൽ വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മള് ഉത്തമ ബ്രാഹ്മണന്മാരുടെ കുലങ്ങളിൽ ജന്മം എടുത്തിട്ട് നമുക്ക് അവിടെ വീണ്ടും എന്തിനുള്ള അവസരം ഉണ്ടാകും? വീണ്ടും ഭക്തി ചെയ്യാനായിട്ടുള്ള അവസരം നമുക്ക് കിട്ടുന്നു. ഭാഗവതം 11ാം സ്കന്ധം 5ാം അധ്യായം 42ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭക്തൻ വികർമ്മവുമായി ബന്ധപ്പെടുന്നു എങ്കിൽ പോലും, വേദവിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നെങ്കിൽ പോലും ഭഗവാൻ അവരെ വിലക്കുന്നു. അതെ, അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ, ഒരു ഭക്തൻ ചിലപ്പോൾ വികർമ്മമായിട്ട് ബന്ധപ്പെട്ടാലും അല്ലെങ്കിൽ വേദത്തിൽ വിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്താൽ പോലും ആ ഭക്തനെ ഭഗവാൻ വിലക്കും. ആ ഭഗവാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യും. കാരണം അത്രത്തോളം ഭഗവാന് പ്രിയപ്പെട്ടവനാണ് ഭക്തൻ എന്ന് പറയും. ഭഗവാൻ 2 രീതിയിൽ മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. എങ്ങനെയാണ്? ഒന്ന്, വേദങ്ങളും ഋഷികളിലൂടെ ആത്മീയ ഗുരുക്കന്മാരുടെ മുഖേന കൊടുക്കുന്നു, ഒന്നാമത്തെ രീതി. പിന്നെ രണ്ടാമത്തത് ഹൃദയത്തിൽ ഇരുന്നുകൊണ്ട് ആത്മാവായിട്ട് ഇരുന്നുകൊണ്ട് നേരിട്ട് നൽകുന്നുണ്ട് അല്ലെ. അങ്ങനെ 2 തരത്തില്